ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജി. ഇന്ന് ഞാൻ പുതിയൊരു കണ്ടന്റുമായി നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഒരു ഗോത്രദേവൻ്റെ കഥയാണ്, കരിന്തണ്ടൻ്റെ കഥ. അതെ, വയനാടിൻ്റെ സ്വന്തം കരിന്തണ്ടൻ. മനുഷ്യനായി പിറന്ന് ഒരു നെറികേടിൽ ജീവിതം പൊലിഞ്ഞ് ചുരങ്ങളിലെ മലമടക്കുകളിൽ പ്രേതാത്മാവായും ഒടുവിൽ കുലദേവനായും മാറിയ ഒരു പച്ച മനുഷ്യൻ്റെ കഥ. വാമൊഴിയായി പകർന്ന് പകർന്ന് നിങ്ങളറിഞ്ഞും കേട്ട കരിന്തണ്ടൻ്റെ കഥയല്ല എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. അഭിനവ പാണന്മാർ സോഷ്യൽ മീഡിയകളിലൂടെ കൊട്ടിപ്പാടുന്ന കഥകളല്ല എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കേട്ടറിവിൻ്റെ കഥകളിലെ സത്യവും പൊരുളും തേടിയുള്ള ഒരു യാത്രയാണ് അത്. ഒരു ഗിരിവർഗക്കാരനായ ഗോത്രദേവൻ്റെ കഥയാണ്. വയനാടൻ ചുരങ്ങളിൽ മരിച്ചു വീണ കരിന്തണ്ടൻ്റെ കഥകളൊന്നും എവിടെയും എഴുതിയിട്ടില്ല. അതൊരു പക്ഷേ കറുത്തവനെന്നും അധസ്ഥിതനായി തുടരുന്ന, ഇന്നും അവരെ അധപ്പതിച്ചവനായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രതിഫലനമാകാം. കേരള ചരിത്രം പറയുന്ന പുസ്തകങ്ങളിലൊന്നും തന്നെ കരിന്തണ്ടൻ്റെ പരാമർശമില്ല. എത്ര കള്ളങ്ങൾ കൊണ്ട് മൂടിവെച്ചാലും സത്യം അതൊരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. കരിന്തണ്ടൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിനോട് ചേർന്ന് നിൽക്കുന്ന, വയനാടിൻ്റെ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന എഴുതി വെച്ച ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. ആ ചരിത്രരേഖകളിൽ മൈസൂരിൻ്റെ കടുവ ടിപ്പു സുൽത്താനുണ്ട്, കേരളസിംഹം പഴശ്ശിരാജയുണ്ട്, അധികാരം തലക്കി പിടിച്ച ബ്രിട്ടീഷുകാരുമുണ്ട്. ആ ചരിത്രങ്ങളിലൂടെയാണ് ഞാൻ നിങ്ങളെ വഴി നടത്തുന്നത്. കാരണം ആ കാലഘട്ടത്തിൽ തന്നെയാണ് കരിന്തണ്ടനും ജീവിച്ചു മരിച്ചത്. കരിന്തണ്ടൻ്റെ കഥയിൽ പരാമർശിക്കുന്ന ചുരങ്ങളിലൂടെയാണ് വയനാട്ടിലെ എല്ലാ പടയോട്ടങ്ങളും പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ളത്. പുരാതന കാലം മുതലേ മലബാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നാട്ടുരാജ്യങ്ങളിൽ ഒന്നായിരുന്നു വയനാടൻ പ്രദേശവും. നമുക്കറിയാം 1956 കേരള സംസ്ഥാനം രൂപീകരിക്കുന്നത്. അതിനും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് 1980 കോഴിക്കോടും കണ്ണൂരും ജില്ലകളുടെ അതിരുകൾ വേർതിരിച്ച് വയനാട് പിറക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 750 ഉയരത്തിൽ ഗിരിശൃംഗങ്ങളെ തഴുകി മഞ്ഞു പുതച്ച് കിടക്കുന്ന വയനാട് എന്നും സഞ്ചാരികൾക്ക് മനം കുളിരുന്ന കാഴ്ചയാണ്. ടിപ്പു സുൽത്താൻ എന്നെന്നും കൈവശം വയ്ക്കാൻ ആഗ്രഹിച്ച പഴശ്ശിയുടെയും കൂട്ടരുടെയും വീരകഥകളുറങ്ങുന്ന കാപ്പിപ്പൂവിൻ്റെ മണമുള്ള വയനാട്, തേയിലയും ഏലവും കാപ്പിയും കുരുമുളകും സമൃദ്ധമായി വിളയുന്ന നാട്. വയനാടൻ മണ്ണിലെ ഗോത്രവർഗക്കാരൊഴിച്ച് എല്ലാവരും അതിജീവനത്തിൻ്റെ പാതയിൽ വയനാട്ടിലെത്തി വളർന്നവരാണ്. അധ്വാനിക്കുന്നവൻ്റെ കയ്യിലേക്ക് സ്വർണം വിളയിക്കും ഈ മണ്ണ്. കേരളത്തിലൊരു പക്ഷേ ഇത്രയധികം മതങ്ങളും ഗോത്രങ്ങളും ഇടകലർന്ന് ജീവിക്കുന്ന ഒരു ജില്ല വേറെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മതേതരത്വത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കാര്യത്തിൽ കേരളത്തിൽ നിന്നൊരു ചൂണ്ടുപലകയുണ്ടെങ്കിൽ അത് വയനാട്ടിലേക്കായിരിക്കും. 1700 ആദ്യകാലങ്ങളിൽ വയനാട് മറ്റുള്ളവർക്ക് കയ്യെത്തുന്നതായിരുന്നില്ല. മലനിരകളെ കീഴടക്കാൻ കൃത്യമായ വഴികളില്ലായിരുന്നു. വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന വനം താണ്ടാൻ കെൽപ്പുള്ളവരായിരുന്നില്ലാരും. അന്ന് വയനാടെത്താൻ കോഴിക്കോട് നിന്ന് അടിവാരം വഴിയുള്ള ഇക്കാണുന്ന ചുരങ്ങളില്ല. 1800 ശേഷമാണ് ചുരങ്ങൾ കൃത്യമായി രൂപാന്തരം പ്രാപിക്കുന്നത്. അടിവാരത്ത് നിന്ന് 12 ദൂരത്തിൽ 3 മലമുടക്കുകളിലായി 9 ഹെയർപിൻ വളവുകൾ താണ്ടിയിട്ട് വേണം
മുകളിലെത്താൻ. അടിവാരത്തു നിന്ന് തുടങ്ങി ലക്കിടിയിലെത്തുന്ന ചുരം അതവസാനിക്കുമ്പോഴേക്കും നമ്മൾ സമുദ്രനിരപ്പിൽ നിന്ന് 2600 അടി മുകളിലെത്തിയിട്ടുണ്ടാവും. മുകളിലെ വ്യൂ പോയിൻ്റിൽ നിന്ന് നമുക്ക് കോഴിക്കോടിൻ്റെ മിക്ക ഭാഗങ്ങളും കാണാൻ കഴിയും. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ 55 കിലോമീറ്ററോളം ദൂരെയുള്ള കോഴിക്കോടിൻ്റെ കടൽത്തീരവും നമുക്ക് ആസ്വദിക്കാൻ കഴിയും. കോഴിക്കോട് നിന്നും മുത്തങ്ങ ബന്ദിപ്പൂർ വഴി മൈസൂരിലേക്കുള്ള ഈ ദേശീയപാത കേരളത്തിൻ്റെ വ്യാവസായിക വാണിജ്യ ടൂറിസം മേഖലകളിലെ ഒരു നാഴികക്കല്ലാണ്. പുരാതന കാലങ്ങളിൽ കുതിരസവാരിക്ക് മാത്രം ഉപയോഗിച്ചിരുന്ന വഴിയാണ് പിന്നീട് കാലം മുന്നേറിയപ്പോൾ പ്രധാന പാതയായി മാറിയത്. വയനാടിനെ പറ്റി പറഞ്ഞാൽ തീരില്ല വിശേഷങ്ങൾ. പഴശ്ശിരാജ നയിച്ച ത്രസിപ്പിക്കുന്ന പോരാട്ടങ്ങളുടെ വീറുറ്റ കഥകൾ പറയാനുണ്ട് ഈ മണ്ണിന്. വയനാട്ടിൽ ജനിച്ചു വളർന്ന, യുദ്ധത്തിൽ വീരചരമമടഞ്ഞ നിരവധി യോദ്ധാക്കളുടെ പോർക്കളമാണിവിടം. ബ്രിട്ടീഷുകാരെയും നാട്ടുരാജ്യങ്ങളെയും തകർക്കാൻ സാക്ഷാൽ ഹൈദരലിയും പിന്നീട് ടിപ്പു സുൽത്താനും മിസൈൽ പീരങ്കികളുമായി കുതിരപ്പട്ടാളവുമായി ചവിട്ടി മെതിച്ചു പോയ കാട്ടുവഴികളാണിത്. നമുക്ക് തിരികെ എത്താം കരിന്തണ്ടനിലേക്ക്. പല കാലം മറിഞ്ഞ് നമ്മൾ കേട്ടുപരിചയിച്ച ആ കഥയിലേക്ക്, ആയുസ്സെത്താതെ ഒടുങ്ങിപ്പോയ ആ പാവം മനുഷ്യനിലേക്ക്. 1750 മുതൽ 1799 വരെയുള്ള കാലഘട്ടത്തിലാണ് കരിന്തണ്ടൻ ജീവിച്ചിരുന്നത്. വയനാടിൻ്റെ അടിവാരത്തുള്ള ചിപ്ലിത്തോട് ഭാഗത്ത് പണിയ എന്ന ആദിവാസി വിഭാഗത്തിൻ്റെ തലവനായിരുന്നു കരിന്തണ്ടൻ. അന്നം തരുന്ന കാടിനെ സ്വന്തം ദൈവമായി കണ്ട് ആരാധിച്ചു പോരുന്ന ഒരു ഗോത്രവിഭാഗമാണ് പണിയന്മാർ. വനത്തിൽ നിന്ന് കിട്ടുന്ന കാട്ടുവിഭവങ്ങളും കഴിച്ച് ആരോടും പരാതിയും പരിഭവങ്ങളുമില്ലാതെ കഴിയുന്ന പാവപ്പെട്ടൊരു സമൂഹം. ചെറിയ ചെറിയ കൂലിപ്പണികളും കന്നുകാലി വളർത്തലുമായി ഉപജീവനം കണ്ടെത്താൻ നന്നേ ബുദ്ധിമുട്ടുന്ന ഒരു വിഭാഗം. ഇന്ത്യയുടെ ഏറെക്കുറെ ഭാഗങ്ങളും മലബാറിനെ പൂർണ്ണമായി തന്നെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്ക് അന്നും അന്യമായിരുന്നു ഘോരവനങ്ങൾ നിറഞ്ഞ വയനാട്. മലബാർ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്നെങ്കിൽ കൂടിയും അവർക്ക് കയ്യെത്തിപ്പിടിക്കാൻ കഴിയാതെ പോയ ഒരു സ്ഥലമായിരുന്നു വയനാട്. അതിന് കാരണങ്ങൾ പലതുണ്ട്. ഘോരവനങ്ങളാൽ നിറഞ്ഞ കാട്ടിലൂടെ വന്യമൃഗങ്ങളുടെ കണ്ണെത്താതെ വയനാട്ടിലെത്തിച്ചേരുക എന്നത് അവരെ സംബന്ധിച്ച് ഒരു ദുഷ്കരമായിരുന്നു. നട്ടുച്ചയ്ക്ക് പോലും സൂര്യവെളിച്ചം ഇറങ്ങാൻ മടിക്കുന്ന കാട്ടിലൂടെ വയനാടിൻ്റെ മാറിലൂടെ മൈസൂരിലേക്കൊരു വഴി, അതവർക്ക് അന്യമായി തന്നെ നിന്നു. വയനാടൻ കുന്നുകളുടെ അടിവാരത്ത് ആടുമേച്ച് നടക്കുന്ന ആജാനുബാഹുവായ കരിന്തണ്ടനെ കണ്ടതോടുകൂടി ഈ സ്വപ്നത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്കുള്ള വഴി അവർക്ക് മുമ്പിൽ തുറന്നു. പ്രദേശവാസികളുടെ സഹായത്തോടുകൂടി കരിന്തണ്ടനെ അവർ വിളിച്ചു വരുത്തി. കാടിൻ്റെ ഓരോ മുക്കുമൂലയും അറിയാമായിരുന്ന കരിന്തണ്ടൻ്റെ സഹായത്തോടുകൂടി ഇംഗ്ലണ്ടിൽ നിന്നെത്തിയ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ പാത വെട്ടി. അടിവാരത്ത് നിന്ന് ലക്കിടിയിലേക്കുള്ള ആ എളുപ്പവഴി കണ്ടെത്തിയോടുകൂടി അവർ സന്തോഷം കൊണ്ട് മതിമറന്നു. പക്ഷേ അവർക്ക് മുമ്പിൽ ഒരു കറുത്ത പൊട്ടുപോലെ കരിന്തണ്ടൻ അവശേഷിച്ചു. കാലങ്ങളായി പരിശ്രമിച്ച് തോൽവി മാത്രം രുചിച്ച ബ്രിട്ടീഷുകാർക്ക് ഒരു സാധാരണക്കാരനായ ആദിവാസിയുടെ സഹായം അതവർക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അതുമാത്രമല്ല, ഈ പാത കണ്ടുപിടിച്ച കരിന്തണ്ടൻ ഇത് മറ്റാർക്കെങ്കിലും കാട്ടിക്കൊടുത്താലോ എന്ന ചിന്ത അതവരെ അലട്ടി. അവർ ഒന്ന് തീരുമാനിച്ചു, ഈ പാതയ്ക്ക് കാരണക്കാരനായ കരിന്തണ്ടൻ ഇനി ജീവിക്കേണ്ട. ശാരീരിക ബലത്തിൻ്റെ കാര്യത്തിൽ കരിന്തണ്ടന് മുമ്പിൽ നേർക്കുനേർ മുട്ടാനും അപായപ്പെടുത്താനും
അവർക്ക് ഭയമായിരുന്നു. ഒടുവിൽ അതിനുവേണ്ടി അവർ തിരഞ്ഞെടുത്തൊരു മാർഗം അതൊരു ചതിയുടേതായിരുന്നു. ആദിവാസി ഗോത്രങ്ങളിലെ പണിയ വിഭാഗത്തിൻ്റെ തലവനായ കരിന്തണ്ടൻ തൻ്റെ അധികാരസ്ഥാനത്തിൻ്റെ ചിഹ്നമായി ഒരു വള ധരിക്കുമായിരുന്നു. ഈയൊരു വള കയ്യിലുള്ളത്തോളം കാലം കരിന്തണ്ടനെ ആർക്കും കൊല്ലാനാവില്ലെന്ന് പ്രദേശവാസി ബ്രിട്ടീഷുകാരെ അറിയിച്ചു. അധികാരത്തിൻ്റെ ചിഹ്നമായ ഈ പവിത്ര വളയാണ് കരിന്തണ്ടനെ മറ്റു പണിയന്മാരിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. ഗോത്രവിഭാഗങ്ങൾ വളരെ പവിത്രതയോട് കണ്ടിരുന്ന ഈ വള ഉറങ്ങുന്നതിനു മുമ്പ് ഊരിവെക്കുകയും സൂര്യോദയത്തിന് ശേഷം കുളിച്ച് ഭക്തിയോടുകൂടി ധരിക്കുകയുമാണ് പതിവ്. പ്രദേശവാസിയിൽ നിന്ന് ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞ ബ്രിട്ടീഷുകാർ ആ ഒരു മാർഗത്തിലൂടെ കരിന്തണ്ടനെ വധിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു നാൾ രാത്രി കരിന്തണ്ടൻ ഉറങ്ങാൻ കിടന്നപ്പോൾ ഊരിവെച്ചിരുന്ന വള വെള്ളക്കാർ കൈക്കലാക്കുന്നു. ഉറങ്ങിയെഴുന്നേറ്റ കരിന്തണ്ടൻ തൻ്റെ അധികാരത്തിൻ്റെ ചിഹ്നമായ വള നഷ്ടപ്പെട്ടതറിഞ്ഞ് പരിഭ്രാന്തനായി. വള നഷ്ടപ്പെട്ട തനിക്ക് കുലത്തെ നയിക്കാനുള്ള അധികാരം നഷ്ടമാവും. ഇതോടെ കരിന്തണ്ടൻ മാനസികമായി തളർന്നു. പിന്നെ അവർക്ക് കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു. തളർന്നു വീണ കരിന്തണ്ടനെ അവർ തോക്കിന് ഇരയാക്കി. മരണപ്പെട്ട കരിന്തണ്ടനെ ബ്രിട്ടീഷുകാർ ലക്കിടിയിലെ ചുരത്തിന് സമീപം തന്നെ മറവ് ചെയ്തു. കാര്യങ്ങൾ അവിടെ കൊണ്ട് നിന്നില്ല. ചതിയുടെ ഇരയായി മരണപ്പെട്ട കരിന്തണ്ടൻ്റെ ആത്മാവ് ഗതി കിട്ടാതെ ആ മേഖലകളിൽ അലഞ്ഞു. പിന്നീടുള്ള കാലം അവിടെ കരിന്തണ്ടൻ്റെ ആത്മാവിൻ്റെ വിളയാട്ടമായിരുന്നു. ചുരത്തിലൂടെ ഒരു വാഹനങ്ങൾക്കും വഴി പോകാനാവാത്ത അവസ്ഥ. പല വാഹനങ്ങളും കൊക്കയിലേക്ക് മറിഞ്ഞു. പലരും പേടിച്ച് ഭ്രാന്തിൻ്റെ വക്ക് വരെ എത്തി. ഗതി കിട്ടാതലഞ്ഞ് ഉഗ്രമൂർത്തിയായി മാറിയ കരിന്തണ്ടൻ്റെ ആത്മാവിനെ ദൂരെ നിന്ന് വന്ന ഒരു മന്ത്രവാദി ചങ്ങലയിൽ ആവാഹിച്ച് അദ്ദേഹം മരണപ്പെട്ട ലക്കിടിയിലെ ആ മരത്തിൽ ബന്ധിക്കുകയായിരുന്നു പറയപ്പെടുന്നു. ഇപ്പോൾ ഞാനീ പറഞ്ഞ് അവസാനിപ്പിച്ചതാണ് കരിന്തണ്ടൻ്റെ നമ്മൾ കേട്ടു പരിചയമുള്ള വാമൊഴികളിലൂടെ പകർന്നു തന്ന കരിന്തണ്ടൻ്റെ കഥകളിലെവിടെയോ ചേരാതെ കിടക്കുന്ന ചില കണ്ണികൾ. അത് നിങ്ങൾക്കും ഫീൽ ചെയ്യാറില്ലേ? എല്ലാവരും നിർത്തിയെടുത്തുനിന്നാണ് എൻ്റെ കഥ തുടങ്ങുന്നത്. നമുക്ക് കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. പലരും പലതായി കുറിക്കുന്ന കരിന്തണ്ടൻ്റെ യഥാർത്ഥ ജീവിതകാലം ഏത് കാലഘട്ടത്തിലാണ്? ചരിത്രത്തിൽ കരിന്തണ്ടൻ്റെ സ്ഥാനം എന്താണ്? യഥാർത്ഥത്തിൽ വയനാടൻ ചുരങ്ങൾ ആരുടെ കണ്ടുപിടുത്തമാണ്? 9000 മീറ്റർ ഉയരത്തിൽ കിടക്കുന്ന എവറസ്റ്റ് കീഴടക്കിയ ബ്രിട്ടീഷുകാർക്ക് വെറും 750 മീറ്റർ ഉയരമുള്ള വയനാടൻ മലകൾ കീഴടക്കാൻ എന്തായിരുന്നു അവർക്ക് മുമ്പിലുള്ള തടസ്സം? എന്തുകൊണ്ടാണ് അവർ അതിനു മടിച്ചത്? കരിന്തണ്ടൻ്റെ മരണശേഷം ചുരങ്ങളിൽ ആറാടിയ ആ യഥാർത്ഥ പ്രേതങ്ങൾ ആരാണ്? വെറും കഥകളിലും മിത്തുകളിലും മാത്രം ഉറങ്ങേണ്ടിയിരുന്ന കരിന്തണ്ടൻ ഇന്നിൻ്റെ കരിന്തണ്ടൻ ഉയർത്തുന്ന രാഷ്ട്രീയം എന്താണ്?